നമസ്കാരം. ഞാൻ പി ഡി സൈഗാൾ തൃപ്പൂണിത്തുറ. ഇന്ന് നമുക്ക് സരസാസന എന്ന രാഗവും താരവം എന്ന രാഗത്തെയും പരിചയപ്പെടാം. സരസാസന 27-ാമത്തെ മേളകർത്താവായ സരസാംഗിയുടെ ജന്യരാഗമാണ്. താരവം 15-ാമത്തെ മേളകർത്താവായ മായാമാളവ ഗൗളയുടെ ജന്യരാഗവും. സരസാസനയുടെ സ്വരസ്ഥാനം നമുക്ക് നോക്കാം. അതായത് സരസാസന സരസാംഗിയുടെ പഞ്ചമം വർജ്യരാഗമാണ് സരസാസനക്ക് ഒരു സീന എന്നും കൂടി ഒരു പേരുണ്ട്. സരസാസനയുടെ തന്നെ ഒരു പേരാണ് സീന. സ്വരസ്ഥാനം ഷഡ്ജം ചതുർശുതി ഋഷമ സരിഗമ. അന്തരകാന്താരം ശുദ്ധ മധ്യമ സരിഗമദ. ശുദ്ധ ദൈവതം കാകൾ ഋഷാദ സരിഗമദരി സാനിദ മഗരി സ. തിരിച്ചും അതേപോലെ തന്നെ ഷഡ്ജം കാകൾ ഋഷാദം ശുദ്ധ ദൈവതം ശുദ്ധ മധ്യമം അന്തരകാന്താരം ചതുർശുതി ഋഷഭ ഷഡ്ജം. ഈ രാഗത്തിന്റെ പേര് സരസാസന. നമ്മള് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു താരവം എന്ന രാഗത്തെ കുറിച്ച് കൂടി. താരവും സരസാസനയും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ വ്യത്യസ്ത ഋഷഭം മാറി. ഇവിടെ വ്യത്യാസം വന്നത് സഗമ ധനിസ എന്നാണ്. നമ്മള് ആദ്യം പറഞ്ഞ സരസാസനക്ക് ഋഷഭം ഉണ്ടായിരുന്നു ചതുർസു ഋഷഭം. ഇവിടെ അതല്ല, ഇവിടെ ഋഷഭ ഇല്ല, ഋഷഭ വർജ്യരാഗ സഗമദനിസ. അതാണ് താരവം എന്ന രാഗം. താരവത്തിന്റെ കൂടെ നമ്മളൊന്ന് ഋഷഭം ചേർത്ത് കഴിഞ്ഞാല് സരിഗമദനിസ എന്നാക്കി ലളിത എന്ന് പറഞ്ഞ രാഗമായി. അവരെ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സരസാംഗിയുടെ ശുദ്ധരിഷഭം വന്നാൽ അത് ലളിതയായി, താരവത്തിന് ശുദ്ധരിഷഭം വെച്ച് കഴിഞ്ഞാല് അത് ലളിതയായി. അപ്പൊ ലളിതയും താരവവും 15-ന്റെ ജന്യവും. ചതുർസു ഋഷഭം വെച്ചപ്പോഴത്തേക്ക് അത് സരസാസന എന്ന് പറഞ്ഞ രാഗമായി. സരസാസന 27-ന്റെ ജന്യവും സരസാംഗിയുടെ. നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് സരസാംഗി അല്ലെങ്കിൽ അതിന്റെ ഒരു പേര് സീന എന്നാണ്. 15-ൽ ജന്യമായ താരവത്തെ കുറിച്ചും താരവത്തിന് ഋഷഭം വെച്ചാൽ കിട്ടുന്ന രാഗം ലളിത, മൂന്ന് രാഗത്തെ കുറിച്ച് നമുക്ക് മനസ്സിലായി. അടുത്ത രാഗവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.